ഹായ് ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ ക്ലിൻ്റ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ സ്പിറ്റ്സിൻ്റെ ഡയറ്റ് പ്ലാനാണ്. ബാക്കിയുള്ള ഡോഗ് ബ്രീഡ്സിനെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ ഡയറ്റ് പ്ലാൻ ഇത്തിരി ഡിഫറെൻ്റ് ആണ് ബാക്കിയുള്ളതിനെ വെച്ച്. വളരെ എന്താ നമുക്ക് ചിലവ് ചുരുക്കി വളർത്താൻ പറ്റിയ ഒരു ഡോഗ് ബ്രീഡും കൂടിയാണ് ഇന്ത്യൻ സ്പിറ്റ്സ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഡോഗ് ട്രെയിനിങ്, പിന്നെ ഡോഗ് കെയറിങ്, പിന്നെ ബാക്കിയുള്ള ഓരോ ഡോഗ് ബ്രീഡ്സിൻ്റെ ഫുഡ് ഡയറ്റ് പ്ലാൻ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ബാക്കിയുള്ള ഡോഗ് ബ്രീഡ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ചിലവ് ചുരുക്കി വളർത്താൻ പറ്റുന്ന നല്ലൊരു ഗാർഡ് ഡോഗാണ് ഇന്ത്യൻ സ്പിറ്റ്സ്. ഇവരുടെ ഫുഡിലാകെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് കൊടുക്കേണ്ടി വരുന്നത് കാൽഷ്യം സപ്ലിമെൻ്റ്, പിന്നെ കോഡ് സപ്ലിമെൻ്റ്, പിന്നെ മൾട്ടി വിറ്റാമിൻ. ഇത് മൂന്നും മാത്രം നമ്മൾ കൊടുത്താൽ മതി. ബാക്കി നമുക്ക് എക്സ്ട്രാ ഡോഗ് ഫുഡിൻ്റെ അങ്ങനെയുള്ള ആവശ്യമൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ഡോഗ് ബ്രീഡാണിത്. ഇവരുടെ ഫസ്റ്റ് മന്തിലെ ഡയറ്റ് നോക്കുകയെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മദേഴ്സ് മിൽക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. അത് കിട്ടിയാൽ മാത്രമേ ഇവരുടെ ഇമ്മ്യൂണിറ്റി, ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് മന്ത് നിങ്ങൾ നിർബന്ധമായിട്ടും മദേഴ്സ് മിൽക്ക് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വരുന്നത് സെക്കൻഡ് മന്ത് ആണ്. സെക്കൻഡ് മന്ത് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ 50% നിങ്ങൾക്ക് പപ്പി ഫുഡ് കൊടുക്കാം, 50% ഹോം ഫുഡ് കൊടുക്കാം. അല്ലെങ്കിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹോം ഫുഡ് കൊടുക്കുക. ബാക്കിയുള്ള ഡോഗ് ബ്രീഡ്സിനെ പോലെ ഡൈജഷൻ പ്രോബ്ലം, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഇവർക്ക് അങ്ങനെ വരാറില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് എനിക്ക് തോന്നുന്നു 50% ഡോഗ് ഫുഡ്, 50% ഹോം ഫുഡ്, ആ ഒരു റേഷ്യോയിൽ കൊടുക്കുന്നതായിരിക്കും. അതിലാദ്യം തന്നെ നിങ്ങൾ ഡോഗ് ഫുഡ് ചൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് പപ്പി സ്റ്റാർട്ടർ ഫുഡ് സെക്കൻഡ് മന്തിൽ കൊടുക്കാനുള്ള മേടിച്ചിട്ട് നിങ്ങൾ വെള്ളത്തിൽ പുതർത്തിയിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം അത് കൊടുക്കുക, ആദ്യത്തെ ഒരു രണ്ട് ദിവസം അത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ മിൽക്കിൽ ബ്രെഡ് പുതർത്തിയിട്ട് കൊടുക്കുക. അതായത് ഈ മിൽക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം 3:1 അല്ലെങ്കിൽ 2:1 പാല് മിക്സ് ചെയ്യേണ്ടത്. അതായത് ഒരു ഗ്ലാസ് പാലിൽ 2 വെള്ളം, അല്ലെങ്കിൽ 1 പാലിൽ 3 വെള്ളം. ഇതിൽ ഏത് വേണമെന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഇതിന് ഫസ്റ്റ് ടൈം നിങ്ങൾ കൊടുത്തിട്ട് ഉള്ള അതിൻ്റെ ആ ഒരു റിസൾട്ട് നോക്കിയിട്ട്. അതായത് ഇതിന് ഫസ്റ്റ് നമ്മൾ 2:1 കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് ലൂസ് മോഷൻ വരുന്നുണ്ടോ എന്ന് നോക്കുക. ലൂസ് മോഷൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ 3:1 മാറ്റുക, എന്നിട്ട് കൊടുക്കുക സെക്കൻഡ് മന്ത്. അതിൽ പാലിൽ നല്ലപോലെ ഈ ബ്രെഡ് ഇട്ട് പുതർത്തിയിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. പിന്നെ ഡോഗ് ഫുഡ് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് മാത്രം കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ വരുന്നത് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ചോറ് നല്ലപോലെ തന്നെ കുക്കറിലിട്ട് വേവിക്കുക, നല്ലപോലെ തന്നെ എന്താ പറയുക, നല്ലപോലെ തന്നെ തൊട്ട് കഴിഞ്ഞാൽ തന്നെ അലിഞ്ഞു വരുന്ന ആ ഒരു രീതിയിലായി കഴിഞ്ഞാൽ അതിൽ ഈ 2:1 അല്ലെങ്കിൽ 3:1 എന്നുള്ള രീതിയിൽ മിൽക്ക് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവർക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ബിസ്ക്കറ്റും ഇതേപോലെ തന്നെ ടൈഗർ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് മേടിച്ചിട്ട് പുതർത്തിയിട്ടും നിങ്ങൾക്ക് ഇവർക്ക് കൊടുക്കാവുന്നതാണ്. ഇത് ഈ ഒരു ഡോഗ് ബ്രീഡ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഡൈജഷൻ ബാക്കിയുള്ള ഡോഗ് ബ്രീഡ്സിനുള്ള പോലെ പ്രശ്നങ്ങളൊന്നും അങ്ങനെ കണ്ടുവരാറില്ല. അതുകൊണ്ട് നിങ്ങൾ കൊടുത്തു എന്ന് വെച്ച് കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ലൂസ് മോഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യവും കൂടി എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ വരുന്നത് തേർഡ് മന്ത് ആണ്. തേർഡ് മന്ത് മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡോഗ് ഫുഡ് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്. തേർഡ് മന്ത് നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ 50% കൊടുത്താൽ മതി. അതായത് 50% ഡോഗ് ഫുഡും 50% ഹോം ഫുഡും അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% ഹോം ഫുഡ് തന്നെ കൊടുക്കാം. എപ്പോഴും ഒരു പ്രാവശ്യമെങ്കിലും ഡോഗ് ഫുഡ് കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതില്ലാന്നുണ്ടെങ്കിലും ഇനി കുഴപ്പമില്ല, നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സ് ബാക്കിയുള്ളത് വെച്ച് പോകുമ്പോൾ അത് നമുക്ക് ഈക്വലൈസ് ആയിട്ട് പോയിക്കോളും. അപ്പോൾ ഈ തേർഡ് മന്തിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഫുഡ് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിൽക്ക് ഡൈലൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ബ്രെഡിൽ പുതർത്തി കൊടുക്കാം. പിന്നെ റൈസ് ഇതേപോലെ തന്നെ നല്ലപോലെ വേവിച്ചിട്ട് അതിൽ പാല് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വെജിറ്റബിൾസ് അങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ബോയിൽ ചെയ്തിട്ട് അത് കൊടുക്കാം.
മെയിനായിട്ട് ഇവർക്ക് കൊടുക്കേണ്ടത് ക്യാരറ്റ് ആണ്. ക്യാരറ്റ് അത്യാവശ്യം നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതൊരു ഹാഫ് ബോയിൽ ചെയ്തിട്ട് നിങ്ങൾ നല്ലപോലെ വേവിച്ച് ചോറിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് ചോറ് ഈ തേർഡ് മന്തിൽ കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ആ ഒരു കഴിക്കുന്ന രീതിയിലല്ല, അതിനേക്കാളും കൂടുതൽ നല്ലപോലെ വേവിച്ചിട്ട് നമുക്ക് ഈ കൈ കൊണ്ടൊക്കെ തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക അലിഞ്ഞു വരുന്ന ആ ഒരു രീതിയിൽ അത്രയും നല്ലപോലെ വേവിച്ചിട്ട് വേണം തേർഡ് മന്തിലൊക്കെ കൊടുക്കാൻ, അല്ലെങ്കിൽ ദഹനത്തിന് പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത്രയും വേവിച്ചിട്ട് കൊടുക്കുക. പിന്നെ അതുകൂടാണ്ട് കേർഡ് റൈസ്, കേർഡ് കൊടുക്കുമ്പോൾ കട്ടത്തൈര് തന്നെ കൊടുക്കുക, അതാണ് നല്ലത്. അതും ഫ്രിഡ്ജിൽ വെച്ചത് ഒന്നും അങ്ങനെ കൊടുക്കാണ്ടിരിക്കുക, പുറത്ത് തന്നെ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു തണുപ്പില്ലാത്ത രീതിയിലുള്ള കേർഡ് വേണം നമ്മൾ കൊടുക്കാൻ. ചൂടാക്കി കൊടുക്കേണ്ട കാര്യമില്ല, ഒരു നോർമൽ ടെമ്പറേച്ചർ അതും കൂടി മിക്സ് ചെയ്ത് നമുക്ക് അതിന് റൈസ് കൊടുക്കാം. പിന്നെ തേർഡ് മന്തിൽ നിങ്ങൾക്ക് എഗ് റൈസ് കൊടുക്കാൻ പറ്റും. എഗ് റൈസ് ഒരു രണ്ട് എഗ്ഗൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ചോറിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ തേർഡ് മന്ത് ഫോർത്ത് മന്ത് ഈ ഒരു രണ്ട് ടൈമിലും നല്ലപോലെ വേവിച്ച ചോറ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡ് ഇത്തിരി പാലിൽ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് പുതർത്തിയിട്ട്, സാധാ വെള്ളമായാലും മതി, സാധാ വെള്ളത്തിലിട്ട് ഇത്തിരി നല്ലപോലെ, അധികം വെള്ളം ഒഴിക്കരുത്, അതൊന്ന് പുതരാനുള്ള രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതും കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കൊടുക്കേണ്ടത് മൾട്ടി വിറ്റാമിൻ സിറപ്പ്. നിങ്ങൾ ഈ ഹോം ഫുഡ് മാത്രമാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് മൾട്ടി വിറ്റാമിൻസിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം മൾട്ടി വിറ്റാമിൻ സിറപ്പ് കൂടി കൊടുക്കുക. അപ്പം മൾട്ടി വിറ്റാമിൻ, പിന്നെ അതുകൂടാണ്ട് നിങ്ങൾ ഡോഗ് ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഓപ്ഷനലായിട്ട് അതേത് വേണോ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ തരാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ താഴെ കൊടുത്തേക്കാം. പിന്നെ വരുന്നത് ഫോർത്ത് മന്ത് ആണ്. ഫോർത്ത് മന്ത് നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ആ ചോറ് അധികം അത്രയും പിന്നെ വേവിച്ച് കൊടുക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ആ ലെവലിൽ ഇത്തിരി കുറവ് വരുത്താം. പിന്നെ അതുകൂടാണ്ട് ഫോർത്ത് മന്ത് തൊട്ട് നിങ്ങൾക്ക് ഫിഷൊക്കെ കൊടുത്തു തുടങ്ങാം, ഫിഷ് ഇതൊക്കെ. പിന്നെ അതുകൂടാണ്ട് മീറ്റ് ഒരു ഫോർ ആൻഡ് ഹാഫ് മന്ത് ആകുമ്പോൾ നിങ്ങൾക്ക് ചിക്കൻ്റെ മീറ്റ് വേണമെങ്കിൽ ഇവർക്ക് കൊടുക്കാം. ചിക്കൻ്റെ മീറ്റ് മാത്രം എടുത്തിട്ട് എല്ല് ആ ഒരു ടൈമിൽ കൊടുക്കണ്ട, എല്ല് ഒരു ഫിഫ്ത്ത് മന്ത് ഒക്കെ ആയിട്ട് അതിന് ബോൺ അങ്ങനെയുള്ള മീറ്റ്, ബോൺ മീൻസ് ഒരു സൈസ് ിൽ കൂടുതലുള്ള ബോൺ ഒരിക്കലും ഇവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതും കൂടി എപ്പോഴും ശ്രദ്ധിക്കുക. അധികം ആൾക്കാർ ഈ ബീഫിൻ്റെ ഒക്കെ വലിയ ബോണൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഈ ഡോഗ് ബ്രീഡ്സിന് അധികം റെക്കമെൻഡ് ചെയ്യാത്തതാണ്. അത് എപ്പോഴും ശ്രദ്ധിക്കുക. ഒരു ഫോർ ആൻഡ് ഹാഫ് മന്ത് ആകുമ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഫിഷും കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ വരുന്ന ഫിഫ്ത്ത് മന്ത് ആണ്. ഫിഫ്ത്ത് മന്ത് തൊട്ട് നമുക്ക് നമ്മളുടെ നോർമൽ ഹോം ഫുഡ്, അതായത് ഇതേപോലെ തന്നെ ഈ മീൻ കറി ഇട്ട ചോറ് അല്ലാണ്ട് എഗ് ഇട്ട ചോറ്, പിന്നെ അതുകൂടാണ്ട് പച്ചക്കറി, തൈര് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കൊടുക്കുക. പിന്നെ അത് കൂടാണ്ട് ഇവർക്ക് ഫോർ ആൻഡ് ഹാഫ് മന്ത് ആകുമ്പോൾ നമ്മൾ മൾട്ടി വിറ്റാമിൻ കൂടാണ്ട് കാൽഷ്യം ചെറിയ രീതിയിൽ നമ്മൾ സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാൽഷ്യവും പിന്നെ കോട്ട് സപ്ലിമെൻറ്റും. അത് തേർഡ് മന്ത് തൊട്ട് നമുക്ക് കാൽഷ്യവും കോട്ട് സപ്ലിമെൻറ്റും തേർഡ് മന്ത് അല്ലെങ്കിൽ ഫോർത്ത് മന്ത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതാകെ നമ്മൾ ഇവർക്ക് കൊടുക്കേണ്ട മൂന്ന് സപ്ലിമെൻറ്റ്സ് ആണ്. ഒന്ന് കോട്ട് സപ്ലിമെൻറ്റ്, ഒന്ന് മൾട്ടി വിറ്റാമിൻ സപ്ലിമെൻറ്റ്, പിന്നെ ആ വളർച്ചയുടെ സ്റ്റേജിൽ മാത്രം അതായത് സിക്സ് മന്ത് വരെ നമുക്ക് കാൽഷ്യം സപ്ലിമെൻറ്റ്. കാൽഷ്യം സപ്ലിമെൻറ്റ് നിങ്ങൾ ഒരു പ്രാവശ്യം മേടിച്ചു കഴിഞ്ഞാൽ അത് മാത്രം കൊടുത്താൽ മതി. പിന്നെ കാൽഷ്യം സപ്ലിമെൻറ്റായിട്ട് നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല, നിങ്ങൾ കൊടുക്കുന്ന പാലിലും ഇതിലൊക്കെ സപ്ലിമെൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അത് മേടിക്കുമ്പോൾ എപ്പോഴും ചെറിയ എന്താ പറയുക ചെറിയ ബോട്ടിൽ മാത്രം മേടിച്ചാൽ മതി കാൽഷ്യം സപ്ലിമെൻറ്റ്സ്. അത് ഇവർക്ക് കൊടുക്കാനുള്ളത് സിറപ്പ് ആണ് കൊടുക്കുന്നത്, ടാബ്ലറ്റ്സ് ഇവർക്ക് കൊടുക്കില്ല. അത് സിക്സ് മന്ത്സിൻ്റെ ഉള്ളിലാണ് നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ സിറപ്പാണ് നമ്മൾ ഇവർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ മൾട്ടി വിറ്റാമിൻ, മൾട്ടി വിറ്റാമിൻ നിങ്ങൾക്ക് എത്ര കാലം കൊടുക്കാൻ പറ്റുമോ അത് എല്ലാ ദിവസവും കൊടുക്കേണ്ട കാര്യമില്ല. ഇവർക്ക് ഫസ്റ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾ ഒരു വീക്ക് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഒരാഴ്ച അടുപ്പിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ഒരു നാല് ദിവസം അല്ലെങ്കിൽ കൂടുമ്പോഴൊക്കെ ഒരു പ്രാവശ്യമായിട്ട് കൊടുത്താൽ മതി. ഏറ്റവും ബെസ്റ്റ് ഒരു ആഴ്ചയിൽ രണ്ട് ദിവസം ആ ഒരു രീതിയിലൊക്കെ കൊടുത്താൽ മതി. അതിൽ കൂടുതൽ ഇവർക്ക് ആവശ്യമില്ല. പിന്നെ വരുന്നത് കോട്ട് സപ്ലിമെൻ്റ് ആണ്. കോട്ട് സപ്ലിമെൻറ്റ് നിർബന്ധമായിട്ടും നിങ്ങൾ അവർക്കൊരു എന്താ പറയുക വളർച്ചയുടെ ആ ഒരു ടൈമിൽ ഒരു തേർഡ് മന്ത് തൊട്ട് നിങ്ങൾ ഒരു എന്താ പറയുക ഒരു സെവൻ
മന്ത് വരെ നിർബന്ധമായിട്ടും കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഇടക്കിടക്ക് നിങ്ങൾ കൊടുക്കുന്നത് നല്ലത്. ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ആ ഒരു രീതിയിൽ കോട്ട് സപ്ലിമെൻറ്റ്സ് സിറപ്പ് കൊടുക്കുക. അത് എപ്പോഴും അവരുടെ ആ കോട്ടൊക്കെ ഹെൽത്തി ആയിട്ട് നിൽക്കാനും കൊഴിച്ചിലൊക്കെ കുറയാനൊക്കെ എപ്പോഴും ബെസ്റ്റാണ്. ആകെ നിങ്ങൾ 6 മന്ത്സിന് ശേഷം കൊടുക്കേണ്ട സപ്ലിമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മൾട്ടി വിറ്റാമിൻ, ഒന്ന് കോട്ട് സപ്ലിമെൻറ്റ്. ഇത് രണ്ടും മാത്രം നിങ്ങൾ മേടിച്ചു കൊടുത്താൽ മതി, വേറെ ഒന്നും നിങ്ങൾ കൊടുക്കേണ്ടില്ല. പിന്നെ വീട്ടിൽ നിങ്ങൾ ഹോം ഫുഡ് കൊടുക്കുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഇതിൽ ആഡ് ചെയ്യേണ്ടത് ഫിഷ് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും ഫിഷ് ഇവരുടെ ഡയറ്റിൽ ആഡ് ചെയ്യുക. അത് ഫിഷ് വേവിച്ചിട്ട് തന്നെ കൊടുക്കുക. പൊരിച്ച മീൻ അല്ലെങ്കിൽ ഉപ്പിട്ട ഫിഷ് ഇത് കൊടുക്കരുത്, വേവിച്ച് മാത്രം കൊടുക്കുക. അത് മത്തി അങ്ങനെ എന്തെങ്കിലും ഫിഷ് വേവിച്ച് കൊടുക്കുക. പിന്നെ എഗ് റൈസ് കൊടുക്കുക. പിന്നെ അതുകൂടാണ്ട് ചിക്കൻ റൈസ് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒറ്റ ചിക്കൻ റൈസ് കൊടുക്കുക. അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ അതിന് പകരം എഗ് റൈസും ഫിഷ് റൈസും കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ കൂടെ തന്നെ കേർഡ് റൈസ് കൊടുക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വെജിറ്റബിൾസും കൂടി ഇവർക്ക് കൊടുക്കുന്ന റൈസിൽ ആഡ് ചെയ്തും കൂടി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ചിലവ് ചുരുക്കി നിങ്ങളുടെ ഡോഗിനെ വളർത്താം. പിന്നെ അതുകൂടാണ്ട് നിങ്ങളുടെ ഹോമിലുള്ള ഫുഡ്, അതധികം ഉപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അധികം അടങ്ങാത്ത ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. ഇത്രയും മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലവ് ചുരുക്കി നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഇന്ത്യൻ സ്പിറ്റ്സിനെ വളർത്തിക്കൊണ്ടുവരാം. പിന്നെ ഇവർക്ക് കൊടുക്കേണ്ട സപ്ലിമെൻസിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, അത് വേണ്ടവർക്ക് അവിടെ ചെക്ക് ചെയ്യാവുന്ന. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.